ദിവ്യ എസ് അയ്യർ IAS എന്തുകൊണ്ട് മേനോൻ സർക്കാരിന് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. നാട്യങ്ങളില്ല, ജെനുവിനാണ്. നാട്യങ്ങളാണ് വേണ്ടത്, ജെനുവിനിറ്റി പാടില്ല. നമ്മൾ ട്രാൻസ്പാരൻസി കീപ്പ് ചെയ്യാൻ പാടില്ല, അഭിനയിച്ച് തകർക്കണം. ഒരു ദൃശ്യം കണ്ടതുകൊണ്ടാണ് അങ്ങനെ ദിവ്യ എസ് അയ്യറെ കുറിച്ച് പറഞ്ഞത്. കാര്യം എന്താണോ താൻ പങ്കെടുക്കുന്ന വേദി, അവിടെ ഒരു കലർപ്പുമില്ലാതെ താൻ ആകുക എന്നുള്ളതാണ് ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അയാളിലെ നല്ല ഗുണം. അയാൾ എന്ന വ്യക്തി കാപട്യങ്ങളില്ലാത്ത, നാട്യങ്ങളില്ലാത്ത മനുഷ്യൻ എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത് അങ്ങനെയാണ്. ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ടികൾ പങ്കെടുത്തൊരു വേദിയിൽ ദിവ്യ എസ് അയ്യർ ഭാഗഭാക്കായതിന്റെ ദൃശ്യമാണ്. ബാക്കി ആ ദൃശ്യം തന്നെ നിങ്ങളോട് സംവദിക്കും. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ് ചൊല്ലി, പുന്നാരെ പുന്നാരെ മാമുണ്ടു ചാഞ്ചാട്. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ് ചൊല്ലി, പുന്നാരെ പുന്നാരെ മാമുണ്ടു ചാഞ്ചാട്. വെള്ളരി പിഞ്ചു പോലെ ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, പപ്പാളി കാളി അച്ചിങ്ങ പിച്ചിങ്ങ ചിങ്ങയോടൊട്ടു പിച്ച നടഞ്ചൊല്ലി. കുഞ്ഞോളെ കുഞ്ഞോളെ ഒരു IAS പദവിയുടെ തലക്കനം അവർ അവിടെ കാട്ടിയില്ല, നാട്യങ്ങൾ കാട്ടിയില്ല. ആ പരിപാടിയിൽ ചെന്ന് വേണമെങ്കിൽ കനപ്പെട്ട 5 വാചകങ്ങളൊക്കെ പറഞ്ഞ് ആ കുട്ടികളുടെ മുന്നിൽ സിനിമാ സ്റ്റൈൽ IASകാരിയായിട്ട് അഭിനയിച്ചു പോകാം. പക്ഷെ അങ്ങനെയല്ല. ആ കുട്ടികളെ മനസ്സിലാക്കുന്നുണ്ട്, അവർക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ട്, അവരിൽ ഒരാളായി മാറുന്നുണ്ട്. അങ്ങനെ അവരുടെ ഉള്ളിലേക്ക് ആ പ്രവൃത്തി കൊണ്ട് നടന്നു കയറാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതല്ലേ ഒരു റിയൽ മനുഷ്യൻ. അത് കൃത്യമായിട്ട് ഏത് വേദിയിൽ പോയാലും ചിരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായി അവർ അതിന്റെ ഭാഗമാകും. അവിടങ്ങളിൽ ഒരു നാട്യങ്ങളോ ഒരു അഭിനയമോ കാണിക്കാതെ അവർ അവരായി പ്രവർത്തിക്കും. അതുതന്നെയാണ് ഈ ദൃശ്യത്തിന്റെ സവിശേഷത. ഇതുകൊണ്ടാണ് IAS പദവികൾ തലക്കനമായിരിക്കുന്ന പലരിൽ നിന്ന് ദിവ്യ എസ് അയ്യർ വ്യത്യസ്തയാകുന്നത്. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ് ചൊല്ലി, പുന്നാരെ പുന്നാരെ മാമുണ്ടു ചാഞ്ചാട്. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ് ചൊല്ലി, പുന്നാരെ പുന്നാരെ മാമുണ്ടു ചാഞ്ചാട്. വെള്ളരി പിഞ്ചു പോലെ ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, പപ്പാളി കാളി അച്ചിങ്ങ പിച്ചിങ്ങ ചിങ്ങയോടൊട്ടു പിച്ച നട